ഹായ് ഡിയർ ഫ്രണ്ട്സ്, വെൽക്കം ടു കേരള മാഗ്ടെക്. നമ്മുടെ അടുത്തുള്ളത് പോളോ 1.5 TDI വേരിയൻ്റ് ആണ്, ഡീസൽ വേരിയൻ്റ് ആണ്. സെയിം എഞ്ചിൻ തന്നെ വെൻഡോ റാപ്പിഡിലേക്ക് വരുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഒരു കംപ്ലയിൻറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മിസ്സിങ് അടിച്ച് പവർ എടുക്കാതെ ഒരു മിസ്ഫയർ പോലെ വന്നേക്കുന്ന ഒരു കംപ്ലയിൻ്റ് ആണ്. നമുക്കിത് സ്കാൻ ചെയ്ത് നോക്കാം. സ്കാൻ ചെയ്യുമ്പോഴത്തേക്ക് നമുക്ക് കാണാൻ സാധിക്കുന്നത് സിലിണ്ടർ നമ്പർ 3 ഇഞ്ചക്ടർ സംബന്ധമായ ഒരു മിസ്ഫയർ കോഡാണ് വന്നേക്കുന്നത്. അതേപോലെ എക്സോസ്റ്റ് ഗ്യാസ് സർക്കുലേഷൻ്റെ ഒരു കോഡ് വന്നിട്ടുണ്ട്. നമ്മൾ എറർ ക്ലിയർ ചെയ്തതിന് ശേഷം നമ്മൾ ലൈറ്റ് ഡാറ്റാസ് എടുക്കുമ്പോഴത്തേക്ക് സിലിണ്ടർ നമ്പർ 2യും 3യിലെ ഇഞ്ചക്ടേഴ്സിന് ചെറിയ രീതിയിൽ പ്രോബ്ലം കാണിക്കുന്നുണ്ട്. അതേപോലെ അതിൻ്റെ വോൾട്ടേജിലും വ്യത്യാസം കാണിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ കാര്യമായിട്ട് ഈ രണ്ട് ഇഞ്ചക്ടർ കറക്റ്റായിട്ട് ചെക്ക് ചെയ്ത് സർവീസ് ചെയ്ത് എടുപ്പിക്കേണ്ടി വരും. ഇത് കോണ്ടിനെൻ്റലിൻ്റെ ഇഞ്ചക്ടറാണ് വരുന്നത്. പൊതുവേ സർവീസ് ചെയ്ത് കിട്ടാൻ ഇച്ചിരി ബുദ്ധിമുട്ടുള്ള കൂട്ടത്തിലാണ്. എന്തായാലും നമുക്കിത് ചെക്ക് ചെയ്ത് നോക്കാം ഇതിൽ എത്ര ഇഞ്ചക്ടർ നമുക്ക് കിട്ടും എന്നുള്ളത്. പിന്നെ എഞ്ചിൻ കവർ അയച്ചു കഴിഞ്ഞാൽ ഈ കാണുന്ന സെക്കൻഡും തേർഡും ഈ രണ്ട് മിഡിൽ ഭാഗത്ത് കാണുന്ന ഈ രണ്ട് ഇഞ്ചക്ടറാണ് നമുക്ക് സർവീസ് ചെയ്യേണ്ടത്. ഇതിൻ്റെ രണ്ടാമത്തെ കംപ്ലയിൻറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ EGR സർക്യൂട്ടിൽ വരുന്ന കൂളിംഗ് വാൽവിൻ്റെ സോളിനോയിഡാണിത്. ഈ സോളിനോയിഡിൻ്റെ വയർ മിക്ക വണ്ടികൾക്കും പൊട്ടിപ്പോകാറുണ്ട്. അപ്പോൾ നമ്മളിതിലൂടെ കറക്റ്റായിട്ട് വയറിംഗ് ഹാർനസ് റിപ്പയർ ചെയ്ത് കറക്റ്റ് അത് ഇൻസുലേറ്റ് ചെയ്ത് സേവ് ആക്കി സെക്യൂർ ചെയ്തിട്ടുണ്ട്. ഇഞ്ചക്ടറിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ നമുക്ക് സെക്കൻഡ് ഇഞ്ചക്ടർ സർവീസ് ചെയ്ത് കിട്ടി. പക്ഷേ മൂന്നാമത്തെ ഇഞ്ചക്ടർ നമുക്ക് മാറേണ്ടി വന്നു. ഈ കാണുന്നതിൻ്റെ പഴയ ഇഞ്ചക്ടറാണ്. മൂന്നാമത്തെ ഇഞ്ചക്ടർ നമുക്ക് മാറേണ്ടി തന്നെ വന്നു. അപ്പോൾ കോണ്ടിനെൻ്റൽ ഇഞ്ചക്ടർ ആയതുകൊണ്ട് ഈ ഇഞ്ചക്ടേഴ്സിന് ഒരു ഇഷ്യൂ ഉണ്ട്. നമ്മൾ കറക്റ്റായിട്ട് കോഡിങ്ങും മൈക്രോ അഡാപ്ഷൻ ഈ കാണുന്ന പോലെ മൈക്രോ അഡാപ്ഷൻ നമ്മൾ ചെയ്യണം നിർബന്ധിതമായിട്ട്. അല്ലെങ്കിൽ ചില വണ്ടികൾക്ക് കാണാം, നമ്മുടെ റാപ്പിഡ് വെൻഡോ പോളോ പോലെയുള്ള വണ്ടികൾക്ക് നോക്കിംഗ് സൗണ്ട് കണ്ടിന്യൂസ് വരും. ഈ മൈക്രോ അഡാപ്ഷൻ ചെയ്താൽ മാത്രമേ ഈ കാണുന്ന പോലെ ഇഞ്ചക്ടറിൻ്റെ ക്വാണ്ടിറ്റിയും അതിൻ്റെ ടൈമിങ്ങും കാര്യങ്ങളെല്ലാം കറക്റ്റായിട്ട് വരുള്ളൂ. അപ്പോൾ ആ ഒരു ഇതിൻ്റെ ആ ഒരു നോക്കിംഗ് നോയ്സും കറക്റ്റ് മാറി കിട്ടും. അതേപോലെ വണ്ടി കറക്റ്റായിട്ട് പെർഫോമൻസും മൈലേജ് എല്ലാം കറക്റ്റായിട്ട് തന്നെ കിട്ടും. അപ്പോൾ ഈ ഒരു ഇഞ്ചക്ടറിൽ ഈ വണ്ടികൾക്ക് ഈ പ്രത്യേകിച്ച് സ്കോഡ വോക്സ്വാഗൺ വണ്ടികൾക്ക് ഇഞ്ചക്ടർ മാറുമ്പം പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. മാറിയതിന് ശേഷം ഇൻ കേസ് നോക്കിംഗ് നോയ്സ് മാറുന്നില്ല, അല്ലെങ്കിൽ വണ്ടി പഴയ പോലെ പെർഫോം ചെയ്യുന്നില്ല എങ്കിൽ എത്രയും പെട്ടെന്ന് കോഡിങ്ങും മൈക്രോ അഡാപ്ഷൻ ചെയ്യിക്കുക. നമ്മുടെ വണ്ടിയുടെ വർക്കെല്ലാം ഇവിടെ തീർത്തിട്ടുണ്ട്. ജസ്റ്റ് നമുക്ക് വണ്ടി ഒരു ചെറിയ ട്രയൽ അടിച്ചിട്ട് വണ്ടി നമുക്ക് ഡെലിവറി ചെയ്യാൻ പാകത്തിനായിട്ടുണ്ട്. ഇപ്പോൾ സ്കോഡ വോക്സ്വാഗൺ വണ്ടികളുടെ ഡീസൽ വണ്ടികളുടെയും കൂടി ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ വണ്ടി നമ്മൾ ഉള്ളിൽ നോയ്സ് വൈബ്രേഷൻ NVH ലെവലൊന്നും കാര്യമായിട്ട് ഇഞ്ചൻ സൈഡിൽ നിന്ന് ഉള്ളിലേക്ക് അറിയാറില്ല. നമ്മൾ അത്യാവശ്യം നല്ല ഒരു RPM ചവിട്ടിയെടുത്താൽ പോലും ഇഞ്ചൻ ഭയങ്കരമായിട്ട് ഇടുന്ന് വൈബ്രേറ്റ് ചെയ്യുമോ ക്ലട്ടറിങ് നോയ്സ് ഒന്നും കൂടുതൽ ഫീൽ ചെയ്യാറില്ല. അത് ഈ പറഞ്ഞ പോലെ ഇത്രയും പ്രിസിഷനായിട്ട് ഇവരുടെ ഈ ഒരു ഇഞ്ചക്ഷൻ സിസ്റ്റം ഡിസൈൻ ചെയ്തേക്കുന്നതുകൊണ്ടാണ്. അതിനാൽ തന്നെ നമ്മൾ എപ്പോഴെങ്കിലും ഇഞ്ചക്ടറിൻ്റെ വർക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കുക. നമുക്ക് വീണ്ടും പുതിയൊരു ഇൻഫോർമേറ്റീവ് വീഡിയോ ആയിട്ട് കാണാം. ബൈ, ടേക്ക് കെയർ.